Hi all, welcome back to my channel. Pudhiru video ilekku ellarkkum swagatham. Innathe video ningal marakkada like cheyanam ṭo. Inna thumbnail kodutha pol thanulla vishayittana vannittullathu cake undakkana karyalla. Appo ini mudhalle njan rendu tharam video daily illengil onnaraadengil upload cheyanum vicharikkunnu. Appo innathe ee oru topic aanu samsarikkunnathu. Njan engeneyanu YouTube ilekku vannathennum ente YouTube inde journey endannokku parayan vendittu. ഞാനെ 2021 മെയ് 6 നാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അതിനു മുന്നേ എനിക്ക് ഒരു ചാനൽ ഉണ്ടായിരുന്നു ആ ഒരു ചാനൽ ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3 4 6 മാസത്തോളം ഞാൻ കൊണ്ട നടന്നോ എന്ന് എനിക്കറിയില്ല പക്ഷേ ഞാൻ കറക്റ്റ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ ഞാൻ ഡെയിലി ഇടയിരുന്നു പിന്നെ എൻ്റെ അടുത്ത് ആ ഇമെയിൽ ഐഡി നഷ്ടപ്പെട്ടിട്ട് എനിക്ക് അത് റിക്കവർ ചെയ്ത് എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ആ ചാനൽ നഷ്ടപ്പെട്ടു അതിൻ്റെ ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് ഈ ഒരു ചാനൽ തുടങ്ങിയത് ഞാൻ Video done the ring. Yan anangili, YouTubers Corner Malayalam Nulla, Auru, Ala video, reward video girl content. Adil in the Mansla, Uru Gaidit, Yan, Avera Athrum, Badamani, Etumani, Badamani on the Summit video uploaded, you know. A video correct candidate another correct candidate and Yanadil in the title in the Vodukanam, പിന്നെ ടാഗുകൾ എങ്ങനെ കൊടുക്കണം ഡിസ്ക്രിപ്ഷനിൽ എങ്ങനെ ടാഗുകൾ കൊടുക്കണം ഒക്കെ അതില് നോക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതിലേന്ന് മാത്രമല്ല പല വീഡിയോസിലും ഒരാളെ പ്രൊമോഷൻ ചെയ്യുന്നല്ല ട്ടോ അപ്പോൾ അതിൽ പല വീഡിയോസുകളിലും ഞാൻ നോക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായത് അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അറിയാത്ത ഒരു കാര്യം സംഭവിച്ചിട്ട് എൻ്റെ ചാനൽ മുന്നോട്ട് വരാതിരിക്കരുത് എന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ട് ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതിൽ എനിക്ക് ആദ്യമൊക്കെ അധികം ആൾ കാണാനൊന്നുമില്ല ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ട് വരുന്ന ആ സമയത്തെ ആദ്യമൊക്കെ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു അങ്ങനെ ഒരു ചാനൽ തുടങ്ങി ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ ഒരു 100 സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഉണ്ടാക്കി പക്ഷേ എന്നിട്ടും ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആദ്യം എനിക്ക് ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ മടിയായിരുന്നു അപ്പോൾ ഞാൻ മോനെ വെച്ചിട്ടൊരു എൻ്റെ ഓൾഡിൽ ഫസ്റ്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ മോൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് മക്കളെയും കൂടെ കൂട്ടിയിട്ട് ഞാൻ മുഴുവനായിട്ട് ഫാമിലി വ്ളോഗായിട്ട് അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ച ആളാണ് അങ്ങനെ ഞാൻ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്ത് പിന്നെ ഒരു തുടരെ 10 വീഡിയോളം ഞാൻ അപ്ലോഡ് ചെയ്തു അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്ക് 10 വ്യൂസിൽ കൂടുതൽ വ്യൂസ് ഉണ്ടാവലില്ല എന്നിട്ട് ഞാൻ ആ ഒരു വീഡിയോ എടുത്തിട്ട് സ്റ്റാറ്റസ് വെച്ചിട്ടും മാക്സിമം ഗ്രൂപ്പുകളിലേക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യും നിർബന്ധിച്ചിട്ട് എൻ്റെ വീഡിയോ കാണിക്കും എല്ലാവരും അങ്ങനെ മെനക്കെട്ടിട്ട് ഞാൻ വീഡിയോ കാണിപ്പിക്കുമായിരുന്നു അങ്ങനെ ആകെപ്പാടെ എല്ലാം കൂടെ ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ ഒരു 60 വ്യൂസ് ഏറ്റവും കൂടുതൽ അത്രയാണ് ആൾ കാണും പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സപ്പോർട്ടാണ് അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഞാൻ എനിക്ക് ഇപ്പോഴും ഒരു അത്ഭുതമാണ് ഞാൻ ഇത്രയും കാലം യൂട്യൂബും കൊണ്ട് മുന്നോട്ട് വന്നല്ലോ എന്ന് ആ ഒരു ഇത്രയും കാലം ഞാനിത് കറക്റ്റ് ചെയ്ത് വരാനുള്ളൊരു കാരണം തന്നെ എൻ്റെ ഹസ്ബൻഡാണ് കാരണം ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ചോദിക്കും ഇന്നെന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇല്ലായിരുന്നോ അന്താ വീഡിയോ ഇട്ടില്ല യൂട്യൂബ് എന്താ നിർത്തി യൂട്യൂബ് ഒഴിവാക്കി അങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ചോദിക്കാനൊരാളുണ്ട് അതുകൊണ്ട് ഞാനത് ചെയ്യും പിന്നെ എനിക്ക് ഇൻട്രസ്റ്റുമാണ് എനിക്ക് നല്ല ഇൻട്രസ്റ്റാണ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അപ്പോഴൊന്നും ഞാൻ ഈ യൂട്യൂബേഴ്സ് കോർണറൊന്നും കാണൂലായിരുന്നു ആ ഫസ്റ്റ് പിന്നെ ഒരു 8-10 വീഡിയോ ഒക്കെ ഇടൽ തുടങ്ങി ഒരു 60 വ്യൂസ് എനിക്ക് മടുക്കാൻ തുടങ്ങി ഞാൻ തന്നെ ഷെയർ ചെയ്യിപ്പിച്ച് കാണണമല്ലോ അങ്ങനെ ഈ പരിപാടി ഞാനങ്ങ് നിർത്തി ഈ ഷെയർ ചെയ്യിപ്പിച്ചിട്ട് കാണല്ലേ അങ്ങനെ ഞാൻ പിന്നെ എങ്ങനെയോ ഏതൊരു സാഹചര്യത്തിലാണ് ഇങ്ങനത്തെ യൂട്യൂബ് ടിപ്സിൻ്റെ ചാനലുകൾ കാണാൻ തുടങ്ങിയത് അത് കാണാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായി നമ്മളെ വീഡിയോ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല ആരെയും നിർബന്ധിച്ച് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടും കാര്യമില്ല അവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് അവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് കാണുകയാണ് നമ്മൾ പറഞ്ഞിട്ട് കാണുന്നവരല്ലേ താല്പര്യം ഉണ്ടായിട്ട് കാണുന്നല്ല അപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ വേണം എന്നാൽ മാത്രമേ നമ്മളെ വീഡിയോ വന്ന് നമ്മളെ വീഡിയോ വരുമ്പോഴേക്കും നോക്കി കാണാൻ ആൾ വേണം അങ്ങനെയാണെങ്കിലാണ് ഒരു 10 ആൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കാണുള്ളൂ പിന്നെ എന്ന് വെച്ചാൽ തമ്പ്നെയിൽ നല്ല കൃത്യമായിട്ട് ഒരാൾക്ക് ഇതിൽ അതെന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറി തൊടണം അപ്പോൾ എന്തെങ്കിലും ഒരു തമ്പ്നെയിൽ ആ ഹെഡിങ്ങിൽ എന്തെങ്കിലും ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കണം ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അത് കള്ളത്തരമാവണമെന്നൊന്നുമില്ല പല ചാനലുകാരും കള്ളത്തരമൊക്കെ എഴുതി വെച്ചിട്ടാണ് ഈ വീഡിയോ ഓപ്പൺ ചെയ്യുക പിന്നെ കമൻറ്റിൽ തെറി പറഞ്ഞു പോകേണ്ട അവസ്ഥയാവും പക്ഷേ എന്തെങ്കിലും ഒരു വീഡിയോയിൽ നടക്കുന്ന ഒരു സംഭവം തന്നെ തമ്പ്നെയിലിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ട്
അതാണ് അല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എന്താ അതെന്നോ അല്ല എന്താ ഇങ്ങനെയെന്നോ അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഓപ്പൺ ആക്കും, വീഡിയോ ഓപ്പൺ ആക്കും. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ പറയാം. നമ്മൾ എന്നും പറയുമ്പോൾ പാവം ഇവർ നമുക്ക് ലൈക്ക് തരും. അങ്ങനെ ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകളിലേക്ക് നമ്മളെ ചാനൽ റീച്ചായിട്ട് പോകും. പിന്നെ അതുപോലെ തന്നെ ആദ്യമൊക്കെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 500 സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഞാൻ പാടുപെട്ടിട്ടുണ്ട്. ഒരു ഒരു വർഷമൊക്കെ ആകുമ്പോഴേക്കും ആണ് തോന്നുന്നു, ഒരു 8 മാസമൊക്കെ ആകുമ്പോഴേക്കും ആണ് തോന്നുന്നു, കൃത്യം എനിക്ക് ഓർമ്മയില്ല, 500 സബ്സ്ക്രൈബേഴ്സ് ആയത്. പിന്നെയാണ് അതിൻ്റെ മുന്നേ ഷോർട്സ് ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എനിക്ക് അറിയില്ലായിരുന്നു. ഓ കുറച്ചിട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ ഉള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഹാഷ് ഷോർട്സ് എന്നും ഹാഷ് ട്രെൻഡ് എന്നും ഹാഷ് വൈറൽ എന്നും ഈ 3 സംഭവം ഞാൻ എല്ലാ ഷോർട്സിനും കൊടുക്കും. ഈ ഷോർട്സിന് ഇത് കൊടുത്തിട്ട് ഇടുന്ന ഒരു ഷോർട്ട് വീഡിയോ ഒരു 13, 15, 20 സെക്കൻഡൊക്കെ ഇത്രയും ചെറിയ വീഡിയോ ഞാൻ എന്താക്കും അപ്ലോഡ് ചെയ്യും. അത് അപ്ലോഡ് ചെയ്തപ്പോൾ ആദ്യമായിട്ട് ഞാൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഈ പച്ചത്തുള്ളനുണ്ടല്ലോ പൈസ വരുന്ന ഒരു ജീവി, പൈസ കൊണ്ടുതരണ ഇതൊക്കെ പറയുന്ന ഒരു ജീവിയില്ലേ പച്ചത്തുള്ളന്, ആ സംഭവത്തിനെടുത്തിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ വെറുതെ ഇതെന്ത് ജീവിയാണെന്ന് ആർക്കെങ്കിലും അറിയോ ചോദിച്ചിട്ട് ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് ഞാൻ നോക്കുമ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോണ്ട് ഇത് 1K ആയിട്ടുണ്ട്. ആദ്യമായിട്ടോ ഈ 200 വ്യൂസ് ഉള്ള സ്ഥാനത്താണ് 1K. ഞാൻ എത്രയോ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ അങ്ങനെ ഇങ്ങനെ ഓരോ ആളെ കൊണ്ട് പറഞ്ഞു ഷെയർ ചെയ്തിട്ടും കണ്ടിട്ടും ഇത് നോക്കുമ്പോൾ 1K. അപ്പോൾ ഇൻട്രസ്റ്റ് ആയി, 1K ആൾ പെട്ടെന്ന് കണ്ടല്ലോ. പിന്നെ ഞാൻ തുടരെ ഞാൻ വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടിട്ട് ഒരു 2 മാസം ആകുമ്പോഴേക്കും എനിക്ക് 1000 സബ്സ്ക്രൈബറായി. 1000 എന്നുള്ളത് പിന്നെ പെട്ടെന്ന് കൂടിയിരുന്നു. സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനനുസരിച്ച് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എനിക്ക് അപ്പോഴൊന്നും എന്തറിയില്ല, ലൈവിൻ്റെ കാര്യം അറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് ലൈവ് ഒന്നും ചെയ്യലും ഇല്ല, അതുകൊണ്ട് ലൈവിൻ്റെ ആ സെക്ഷനേ ഞാൻ ഓപ്പൺ ആക്കില്ല. പിന്നെ ഈ 2 വീഡിയോയും ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇൻട്രസ്റ്റ് ആയി, പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴാണ്, ഇപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അതിലൊരു 200 വ്യൂ നമുക്ക് കിട്ടും, ഈ നമ്മൾ കൊടുക്കുന്ന ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനനുസരിച്ച് വ്യൂവിൻ്റെ എണ്ണം കൂടിക്കൂടി വന്നു കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ ചാനൽ ഒരു നോമ്പിൻ്റെ സമയമായപ്പം, കഴിഞ്ഞ നോമ്പല്ല അതിൻ്റെ മുന്നത്തെ നോമ്പിൻ്റെ സമയമായപ്പോൾ ഞാൻ ഫുൾ റമദാൻ വീഡിയോസ് ഇടാൻ തുടങ്ങി. റമദാൻ്റെ ഫുഡ് ഉണ്ടാക്കലും നമ്മളെ നോമ്പ് തുറയും കാര്യങ്ങളും എല്ലാം ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിരുന്നത്. അപ്പം മോൻ ചേർത്തായിരുന്നു, കേക്ക് ഉണ്ടാക്കൽ അപ്പോഴും ഉണ്ടായിരുന്നു, ഒറ്റ സൗണ്ടാക്കി അതി. എന്നിട്ട് ആ സമയത്ത് ഡെയിലി വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആയി ഞാൻ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തിട്ട് പിന്നെ എനിക്കെന്താണ് മെയിൽ വന്നു, ഞാൻ പിന്നൊക്കെ റെഡിയാക്കി എല്ലാ സെറ്റപ്പും ചെയ്തതിൻ്റെ ശേഷം എനിക്ക് ഏർണിങ്സ് വരാൻ തുടങ്ങി. പിന്നെ നമ്മൾ മോണിറ്റൈസേഷൻ ആയതിൻ്റെ അന്ന് തൊട്ടിട്ടുള്ള വീഡിയോക്ക് പിന്നെ നമുക്ക് ഡോളർ കയറാൻ തുടങ്ങും. അത് നമ്മൾ YT സ്റ്റുഡിയോൻ്റെ ഡാഷ്ബോർഡിൽ കാണിക്കുക ചെയ്യും. ഓരോ ഫസ്റ്റ് എനിക്ക് 0.9 ഡോളറാണ് കയറിയത്, പിന്നെ എനിക്കത് 0.9 ഡോളർ, പിന്നെ 0.18, പിന്നെ 0.38, അങ്ങനെ 1 ഡോളർ ആവാൻ തന്നെ എത്രയോ സമയം എടുത്തിട്ടാണ് 1 ഡോളറായത്. അത്ര ഈ വാച്ച് അവർ കംപ്ലീറ്റ് ആവുന്ന പോലെ തന്നെയാണ് നമുക്ക് ഡോളറും കയറുള്ളൂ. വ്യൂസ് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച്, നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഡോളറും കയറും. നമുക്ക് ഓരോ വീഡിയോക്കും 1000 വ്യൂ എങ്കിലും ഉണ്ടെങ്കിലാണ് നമുക്ക് പിന്നെ ഒരത്യാവശ്യം ഏണിങ്സ് കിട്ടുള്ളൂ. അതിലും കുറവുള്ളത് നമുക്ക് കിട്ടില്ല എന്നല്ല, ടൈം എടുക്കും. അപ്പം മാക്സിമം നമുക്ക് വ്യൂസ് കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് എന്താവും ഏണിങ്സും കയറും. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ഇതുവരെ എത്തിയിട്ടുള്ളത്. പിന്നെ ഞാൻ കൺസിസ്റ്റൻസി ആയിട്ട് എന്താണ് തുടരെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഡെയിലി ഇടാൻ പറ്റുമ്പോൾ ഡെയിലി ഇടലുണ്ട്, പറ്റിയിട്ടില്ലെങ്കിൽ ഒരു ദിവസം കൂടുമ്പോൾ ഇടലുണ്ട്. പിന്നെ അതുപോലെ തന്നെ
ഷോർട്ട് വീഡിയോ മാക്സിമം ഇടലുണ്ട്. പിന്നെ ആ സമയത്ത് എനിക്ക് കുറേ കഴിഞ്ഞിട്ടാണ് ഷോർട്ട് വീഡിയോ ഇടാൻ പറ്റുന്നതും ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നൊക്കെ അറിയുന്നുള്ളൂ. ഇപ്പോഴത്തെ ആളുകൾക്ക് പലരും പല കമൻറ്റ് ബോക്സിലും വന്ന് വിഷമം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് വർഷമായി കൊണ്ട് നടക്കുന്ന ഇതുകൊണ്ട് ഇട്ടിട്ട് പോകാനും വയ്യ, പിന്നെ ഇതിൽ നിന്നൊരു വരുമാനം കിട്ടാനുമായിട്ടില്ല, മോണിറ്റൈസേഷൻ പോലും ആവാത്ത ചാനലുകൾ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് വീഡിയോ ഇടുക. നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ ഇടുക, കൃത്യമായിട്ട് ഷോർട്ട് വീഡിയോ ഇടുക, ഹാഷ്ടാഗുകൾ കൃത്യമായിട്ട് കൊടുക്കുക, തമ്പനെയിൽ കൃത്യമായിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ലൈവ് ഉണ്ടല്ലോ, ഇപ്പോഴത്തെ യൂട്യൂബേഴ്സിന് സ്റ്റാർട്ടിങ്ങിൽ എന്താ ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് കിട്ടിയ ഏറ്റവും വലിയൊരു സംഭവം 50 ആൾ കഴിഞ്ഞാലെങ്ങാനും ലൈവ് ഉണ്ട്, ലൈവ് ചെയ്യുക. ലൈവിൽ ഇതുപോലെ ഇരുന്നിട്ട് വെറുതെ എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഒരേ സമയത്ത് കൃത്യമായിട്ട് ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു 2 മാസം കൊണ്ടൊക്കെ വാച്ച് അവർ കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആവുന്നതും ഏണിങ്സ് കിട്ടുന്നതും നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നു അതിലായിരിക്കും. ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ട് 2 ആഴ്ച കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ഇടാം, അപ്പോഴേക്കും ഇന്ന് കയറി മുഴുവൻ വ്യൂസും തീർന്നിട്ടുണ്ടാവും. ഇത് അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ലാസ്റ്റ് 28 ഡേയ്സ് അല്ലെങ്കിൽ ലാസ്റ്റ് 90 ഡേയ്സ് ആകുമ്പോഴത്തേന് ഇത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. 365 ദിവസത്തിനുള്ളിൽ നമ്മളിതൊക്കെ തീർക്കണം, ഫിനിഷ് ചെയ്യണം, എന്നാലാണ് നമുക്ക് മോണിറ്റൈസേഷൻ ആവുള്ളൂ. അപ്പം ഇന്നൊരു വീഡിയോ ഇട്ടിട്ട് അടുത്ത ആഴ്ച ഇടാതെ ഇന്നൊരു വീഡിയോ ഇട്ടാൽ, അതായത് ഇന്ന് ഒരു വീഡിയോ എടുത്തു വെക്കുക, അത് നാളെ അപ്ലോഡ് ചെയ്യുക, നാളെ അപ്ലോഡ് മറ്റന്നാൾ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ നാളെ എടുത്തു വെക്കുക. കണ്ടൻറ് ഉണ്ടാക്കുക, നമ്മളെ ചുറ്റും കണ്ടൻറ്റാണ്. സംസാരിക്കാൻ അറിയാത്തവർക്കും കണ്ടൻറ് ഉണ്ട്, സംസാരിക്കാൻ അറിയുന്നവർക്കും കണ്ടൻറ് ഉണ്ട്. അത് നമ്മൾ ക്രിയേറ്റീവായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതിനൊരു ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ വന്നത്. പിന്നെ എപ്പോഴോ നമുക്ക് മടുത്തൊരു ഡിപ്രഷൻ പോലെ തോന്നിയിട്ടാണ് നമ്മളത് ഇട്ടിട്ട് പോണത്. അവിടെ ഇട്ടിട്ട് പോകാതെ എന്തൊക്കെ ചെയ്യാം, നിങ്ങൾ ടാഗ് കൊടുക്കാത്തതും നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ ചെയ്യാത്തതും തന്നെയാണ് പ്രശ്നം. തമ്പനെയിലും കൃത്യമായിട്ട് കൊടുക്കാത്ത പ്രശ്നം. ഈ 3 പ്രശ്നം, കൃത്യമായിട്ട് വീഡിയോ ഇടുക, കൃത്യമായിട്ട് തമ്പനെയിലും കൊടുക്കുക, കൃത്യമായിട്ട് ഹാഷ്ടാഗുകൾ കൊടുക്കുക, ഇത് 3 ചെയ്തിട്ട് വാച്ച് അവർ കംപ്ലീറ്റ് ആവാത്ത ചാനലുകാരാണെങ്കിൽ ലൈവ് ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ മോണിറ്റൈസേഷൻ ആയ ചാനലും ഒരു വരുമാനം കിട്ടാൻ വിഷമത്തോടെ ഇരിക്കുന്നവരാണെങ്കിൽ ലൈവ് ചെയ്യുക. ലൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യമേ തമ്പനെയിലൊക്കെ കൊടുക്കുമല്ലോ, അതിൻ്റെ താഴെ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന് അതിൽ പോയിട്ട് മോണിറ്റൈസേഷൻ എനേബിൾ എന്ന് കൊടുക്കുക. മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുള്ള ടീംസിനോടാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് കൃത്യമായിട്ട് നമുക്കൊരു വരുമാനം കയറി തുടങ്ങിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഹാപ്പിയാണ്. എനിക്കൊരു പിന്നെ നമുക്കൊരു ജോലീൻ്റെ ഒപ്പം മറ്റൊരു വരുമാനം കൂടി കണ്ടെത്താൻ പറ്റുന്നത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ യൂട്യൂബ് വെറുതെ തരുന്ന പൈസ ഒന്നല്ല കേട്ടോ, അത് പലരും എൻ്റെ അടുത്ത് പറയലുണ്ട്, എനിക്കിപ്പോൾ എന്താ യൂട്യൂബ് വെറുതെ പൈസ തരുമല്ലോ. വെറുതെ ഒരാൾക്കും പൈസ തരുമല്ലോ കേട്ടോ. യൂട്യൂബ് പൈസ തരണമെങ്കിൽ അതിനനുസരിച്ചുള്ള റിസ്ക്കുണ്ട്, നല്ല ഹാർഡ് വർക്ക് ഉണ്ട്, വീഡിയോ എടുക്കുന്നത് നല്ല പണിയാണ്. കാരണം ഒരു രാവിലെ 6 മണി മുതൽ രാത്രി 12 മണി വരെയുള്ള ഡേ ഇൻ മൈ ലൈഫുകളൊക്കെ എടുക്കുമല്ലോ, അതൊക്കെ എടുക്കുമ്പോൾ ഈ രാവിലെ തൊട്ട് ഈ 12 മണി വരെ വീഡിയോ പല ഭാഗത്തും വീഡിയോ പിടിച്ച് അത് കട്ട് ചെയ്ത് പിന്നെ അത് രണ്ടാമത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു 12 മണിക്കൂറത്തെ വീഡിയോനെ 8 മിനിറ്റ് ആക്കുമ്പോൾ ഒരുപാട് പണിയുണ്ടത് അങ്ങനെ ആയി വരാൻ വേണ്ടിയിട്ട്, അല്ലാതെ പെട്ടെന്ന് കഴിയുന്ന സംഭവമൊന്നുമല്ല. പിന്നെ യൂട്യൂബ് ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. തമ്പനെയിൽ ഉണ്ടാക്കാൻ അറിയില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയില്ല, ലൈവ് ചെയ്യാൻ അറിയില്ല, ഒന്നും ചെയ്യാൻ അറിയില്ല. യൂട്യൂബിൽ ഇടാൻ കണ്ടൻറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്, എങ്ങനെ എന്ത് എങ്ങനെ ചെയ്യണം എന്നറിയില്ല. അത് ചെയ്യാൻ അറിയാത്തവർക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാന്നുള്ളത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും, എങ്ങനെ തമ്പനെയിൽ ഉണ്ടാക്കാമെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. എല്ലാം വീഡിയോ ശരിയായി അപ്ലോഡ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കിയാൽ കിട്ടും, ടാഗുകൾ എങ്ങനെ കൊടുക്കാൻ നോക്കിയാൽ കിട്ടും, എല്ലാം കിട്ടും. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഒരു എനിക്കത് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കേണ്ട ഒരാവശ്യം ഒരാക്കില്ല. അതുകൊണ്ട് ആരും എൻ്റെ ചാനൽ രക്ഷപ്പെടുന്നില്ല, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് രക്ഷപ്പെടാൻ ആരെങ്കിലും ഉണ്ടോ ഒന്നും ചോദിക്കേണ്ട. കാരണം ഇപ്പം സബ് ഫോർ സബ് ചെയ്യുമ്പോൾ ആരും ആ ചെയ്യുന്ന സമയത്ത് അന്ന് ഇപ്പം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത ആളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാനൊന്ന് അങ്ങോട്ട് പോകും, ആ ആൾ ഇങ്ങോട്ട് വരും. ചിലപ്പോൾ ഒരു 3ഓ 4ഓ 7ഓ 10ഓ ദിവസം അതുണ്ടാവും, അത് കഴിഞ്ഞാൽ അത് നിൽക്കും. പിന്നെ ആരും എന്താക്കില്ല, രണ്ടാളെ ഓർക്കില്ല. കാരണം
അത് താൽക്കാലികമായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്, പക്ഷേ സ്ഥിരമായിട്ട് വരുന്ന വ്യൂവേഴ്സ് പോകില്ല. ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ടോ നമ്മളെ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കും. പക്ഷേ ഈ സബ് ഫോർ സബ് ചെയ്യുന്ന ആളത് പിന്നെ അത് സ്പാമായി പോവും ചെയ്യും, അത് നിൽക്കില്ല. അത് യൂട്യൂബ് തന്നെ എടുത്ത് കളയും. അത് യൂട്യൂബിനെ അറിയാം, ആ യൂട്യൂബ് അൽഗോരിതത്തിന് വിപരീതമായിട്ട് ചെയ്യുന്ന കാര്യമായത് കൊണ്ട് യൂട്യൂബ് അതിനെ നിൽക്കാൻ സമ്മതിക്കില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ ചെയ്യാതെ ഇങ്ങനത്തെ കാര്യങ്ങൾ ടാഗ് കൊടുക്കലും വീഡിയോ കറക്റ്റ് വീഡിയോ ഇടലും ഒക്കെ ചെയ്യുകയാണെങ്കിൽ പറയുന്ന കാര്യങ്ങൾ കുറച്ച് നമ്മൾ ലാഗടിക്കാതെ എന്താണ് വ്യൂവേഴ്സിനെ മടുപ്പിക്കാതെ കുറച്ച് പിന്നെ കാര്യങ്ങളൊക്കെ പറയാനും നിങ്ങളെ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ കാണിക്കാനോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല നമ്മൾ നോക്കുന്നതൊക്കെ കണ്ടൻ്റ് ആയിരിക്കും ഒരു യൂട്യൂബേഴ്സ് ആണെങ്കിൽ. അത് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് നിങ്ങളെ കഴിവാണ്. ഇത്രയും കാര്യങ്ങളും കൂടി ഇതിനോട് ചേർത്ത് വെച്ചിട്ടെല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വരുമാനം കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും ഈ യൂട്യൂബ് സംബന്ധമായിട്ട് എൻ്റെ അടുത്ത് നിന്ന് അറിയണം എന്നുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം, അറിയുന്നതാണെങ്കിൽ ഞാൻ പറയൂ കേട്ടോ. അപ്പം ഇടയ്ക്ക് മക്കളൊക്കെ വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചിരുന്നു, കുറേ തിരിഞ്ഞു നോക്കിയിരുന്നു, മറിഞ്ഞു നോക്കിയിരുന്നു, ക്ഷമിക്കണം. ഇനി ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ഹോം ബേക്കറാണ്. അപ്പോൾ ഞാൻ കേക്കിൻ്റെ വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇനി മുതൽ ഞാൻ വിചാരിക്കുന്നത് ഞാൻ രാവിലെയാണ് നമ്മൾ പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു കേട്ടോ, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കൃത്യസമയം പാലിക്കണം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കേക്കിൻ്റെ വീഡിയോസ് ആണെങ്കിൽ ഞാൻ രാവിലെ ഇടും. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് എൻ്റെ ബാക്കിയുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്. എനിക്ക് ഈ കേക്കിൻ്റെ മാത്രമായിട്ട് ചെയ്യാൻ ഇഷ്ടമല്ല. ഞാൻ ആദ്യമേ ഞാൻ ഫാമിലി വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് എൻ്റെ ചുറ്റുപാടുള്ള കുറേ കാര്യങ്ങൾ യൂട്യൂബിൽ കാണിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ വൈകുന്നേരം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള വീഡിയോ എൻ്റെ ഒരേ ചാനലിൽ കൊണ്ടോണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഒന്നുകൂടി ഞാൻ അപ്ഡേറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് വിജയിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ പരാജയപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് യൂട്യൂബ് സംബന്ധമായിട്ടുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ 2021 മെയ് 6 മുതലുള്ള എക്സ്പീരിയൻസിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതിന് വേണമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റയിലോ പിന്നെ അല്ലെങ്കിൽ ഈ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലോ വന്നാൽ മതി. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.